എല്ലാവർക്കും നമസ്കാരം. കുട്ടനാടൻ ഫുഡ് സ്റ്റൈലിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സോസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചൈനീസ് സോസാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു ഷെസ്വാൻ സോസ്, അതായത് നമ്മൾ ഗ്രില്ലിൻ്റെയും ഗ്രില്ല് ഐറ്റത്തിൻ്റെയും മറ്റ് ബി ഡി എഫും ലോലിപ്പപ്പും ഒക്കെ ഉണ്ടാക്കുമ്പോൾ സ്പൈസി ആയിട്ടുള്ള സോസ് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു സോസാണിത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. നമ്മളിവിടെ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നതെന്നുള്ള അതിൻ്റെ ടെക്നിക്കുകൾ മനസ്സിലാക്കുക. വളരെ രുചികരമാണ്, വളരെ സിമ്പിളാണ്, നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ തയ്യാറാക്കാവുന്ന ഈ സോസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണക്ക മുളക്, ഇത് കാശ്മീരി ചില്ലിയാണ്, എന്തെങ്കിലും ഇത്രയും മുളക് ഉണ്ടായിരുന്നല്ലോ, 50 ഗ്രാമിൽ താഴെയുള്ള ഈ മുളക് നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് കഴുകി പൊടിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇങ്ങനെ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഞെട്ടൊക്കെ ഒടിച്ച് കളഞ്ഞിട്ട് നമുക്കിത് വെള്ളത്തിലിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉതുത്തെടുക്കണം. ഒരു 20 മിനിറ്റ് നേരം ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കുതിർന്ന് വരും. ഈ കുതിർന്ന് വന്ന ഈ മുളക് നമുക്കൊരു പാത്രത്തിൽ വെച്ച്, എൻ്റെ കയ്യിൽ ചെറിയ ചട്ടിയാണ്, ചട്ടിയിൽ വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കാം. നല്ല അടച്ച് വെച്ചിട്ട് ഇത് തീ വെച്ച് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അടുപ്പിൽ വെച്ച് അത് വെന്തത് നമ്മളെടുത്ത് വെന്ത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനിയൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ടെന്ന് പറയുമ്പോൾ തരിയോടുകൂടി, ഒരുപാട് നന്നായിട്ട് അരയ്ക്കണ്ട, തരിയോടുകൂടി ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് ഇത് നമുക്ക് ഇനിയും നമുക്ക് സോസ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് അതിൽ കുറച്ച് എണ്ണയൊഴിച്ച് ചൂടായതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി കുനുകുനാന്നരിഞ്ഞ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറായതിലേക്ക് നമ്മളൊരു 2 തുടം വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞതും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇത് നന്നായിട്ട് ബ്രൗൺ കളർ, ഇതിൻ്റെ പച്ചപ്പൊക്കെ പോയി. നമുക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അത് നന്നായിട്ട് വഴന്ന് വന്നതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മുളക് മിശ്രിതം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മുളക് മിശ്രിതം ഇതിലേക്കിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് ഇതിൻ്റെ ആ പച്ചപ്പ് പോയി കിട്ടണം. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെയൊക്കെ ചേർന്ന് കഴിയുമ്പോൾ നല്ല ഒരു ഫ്ലേവർ ഇപ്പം തന്നെ വരുന്നുണ്ട്. ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ അതിൻ്റെ ആ പച്ചപ്പ് പോയി നല്ല രീതിയിൽ വഴന്നു വരും. നല്ല രീതിയിൽ അതങ്ങനെ വഴന്ന് വന്നതിലേക്ക് നമുക്കൊന്നുകൂടെ ഇതൊന്ന് ഇളക്കി ഇതിനകത്തൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇപ്പം ഉപ്പും കുറച്ച് ചേർക്കുന്നുള്ളൂ, പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ഇത് അരച്ച മുളക് അരച്ച മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും, നല്ല കുറുകി എടുക്കുന്നതിന് വേണ്ടിയാണ്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് നേരം ചെറു തീയിലൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഈ ചെറിയ ഫ്ലെയിമിൽ നമ്മളിത് വെച്ചൊന്ന് അടച്ച് വെച്ചിരിക്കുകയാണ്. അതടച്ച് വെച്ച് 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്നതിലേക്ക് നമ്മൾ നല്ല പറ്റി വന്നതിലേക്ക് നമ്മളൊരു 1/2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. ടൊമാറ്റോ സോസും സോയാ സോസും ചേർത്തു. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ളത്, ഇതിൻ്റെ എരിവ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊരു 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. മധുരം കൂടുതൽ വേണ്ടവർക്ക് അത് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇത്രയും സാധനങ്ങളോട് ഇതിനകത്ത് ചേർത്ത് ആ പഞ്ചസാരയൊക്കെ അതിനകത്തൊന്ന് ഉരുകിച്ചേരണം. അപ്പോൾ അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളൊരു ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് നന്നായിട്ടത് മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്യാം. അത് നന്നായിട്ട് ഇളക്കി ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുകയാണ്. വിനീഗറും കൂടെ ചേർത്ത് ഇത് മിക്സ് ചെയ്ത് നമ്മൾ തണുത്ത് കഴിയുമ്പോൾ ഇത് ചെറിയ കണ്ടെയ്നറുകളിലാക്കി വെക്കാം നമുക്കിത്. അങ്ങനെ നമ്മൾ വളരെ സിമ്പിളായ രീതിയിൽ തയ്യാറാക്കിയ നമ്മുടെ ഷെസ്വാൻ സോസ് റെഡി ആയിരിക്കുകയാണ്. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ വലിയ വില കൊടുത്ത് വാങ്ങേണ്ട വരും. നമുക്കിത് ചെറിയ ചിലവിൽ വീട്ടിൽ തയ്യാറാക്കാവുന്ന ഈ ഷെസ്വാൻ സോസ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നമ്മൾ മുളക് തിരഞ്ഞെടുക്കുമ്പോൾ എരിവ് കുറഞ്ഞ മുളക് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള പുതുപുത്തൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.